നമസ്കാരം, ഞാൻ എസ് ബിജു ഏഷ്യാനെറ്റ് ന്യൂസ്. ഇത് ആംബിയൻസ്, വാർത്തയുടെ പിന്നാമ്പുറത്തേക്കുള്ള യാത്ര. സ്വച്ഛന്ദമായി കാതോർക്കൂ. കുറേ വർഷം മുമ്പ് രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് ഇറങ്ങുമ്പോൾ സ്ഥിരമായി ചെയ്തിരുന്ന പണി കുറേ കല്ലുകൾ ശേഖരിക്കുക എന്നതാണ്. അവ കൈകാര്യം ചെയ്യാൻ പാകത്തിൽ സ്കൂട്ടറിന്റെ മുമ്പിലെ പ്ലാറ്റ്ഫോമിൽ അടുക്കി വയ്ക്കും. അതൊരു പ്രതിരോധ തന്ത്രമാണ്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്നത് എനിക്ക് പഴമൊഴി മാത്രമല്ലായിരുന്നു. പുളിറക്കോണത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് റൂമിൽ നിന്ന് വിളപ്പിൽശാലയിലേക്കുള്ള മടക്കയാത്രയിൽ കാവിൻപുറത്തെത്തുമ്പോൾ ആദ്യം കല്ലെടുക്കും. മിക്കവാറും നമ്മെ കാത്ത് അവന്മാരുണ്ടാകും. അവരൊരു പ്രത്യേക ജനുസ്സാണ്. ഇരുട് കനം വച്ച് നാട് ഗാഢനിദ്രയിലേക്ക് കടക്കുമ്പോൾ സജീവമാകുന്ന വേട്ടപ്പട്ടികൾ. കാലുയർത്തി സ്കൂട്ടർ പായിക്കുമ്പോൾ അവ നമ്മെ ലക്ഷ്യമിട്ട് തുടങ്ങിയാൽ പിന്നെ കല്ലെറിഞ്ഞൊടിക്കുകയേ നിർവാഹമുള്ളൂ. ചിലപ്പോൾ വിരട്ടലായിരിക്കും ലക്ഷ്യം. കടിച്ചില്ലെങ്കിലും വണ്ടിക്ക് കുറുകെ ചാടി നമ്മെ അവർ തള്ളിയിട്ട് അപകടത്തിലാക്കിയേക്കാം. വഴിയിൽ സഞ്ചരിക്കുമ്പോൾ പട്ടി വിരട്ടിയിട്ടില്ലാത്തവർ കുറവായിരിക്കും. ഇനി കടിച്ചില്ലെങ്കിലും നമ്മെ പട്ടികൾ തൊട്ടാൽ തന്നെ മനസ്സമാധാനം നഷ്ടപ്പെടാം. കാരണം പേവിഷബാധ ഉണ്ടായാൽ സംഭവിക്കാവുന്നത് അത്ര ദയനീയമായ അവസ്ഥയാണ്. ആസന്നമായ മരണത്തെ കാത്ത് തികച്ചും വിഭ്രാത്മകമായ അവസ്ഥയിലൂടെയകം കടന്നു പോകേണ്ടി വരിക. വെള്ളം പോലും ഇറക്കാനാകാതെ രോഗി കഷ്ടപ്പെടുമ്പോൾ അത് കണ്ടു നിൽക്കേണ്ട ഉറ്റവരുടെ നിസ്സഹായാവസ്ഥ വിവരണാതീതമാണ്. ചെറുപ്പകാലത്ത് തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ പേവിഷബാധ ഏറ്റവരുടെ പ്രത്യേക സെല്ലിനടുത്തുകൂടെ പോകുമ്പോൾ ഞാൻ കണ്ണുപൊത്തി ഓടാറാണ് ചെയ്യുക. അത് കാണാനുള്ള മനക്കരുത്ത് എനിക്കില്ലായിരുന്നു. അതിനാൽ തന്നെ പേവിഷബാധയ്ക്ക് എംലിറോക്സിന്റെ സഹായത്തോടെ മരുന്ന് കണ്ടെത്തിയ ലൂയി പാസ്റ്ററുടെ രേഖാചിത്രം പാഠപുസ്തകത്താളിൽ കാണുമ്പോൾ ദൈവത്തെക്കാളേറെ ബഹുമാനത്തോടെ സ്മരിച്ചിരുന്നു. 1885 ജൂലൈ 6 രാത്രി 8 പേപ്പട്ടിയുടെ കടിയേറ്റ 9 ജോസഫിൽ ആദ്യമായി വിജയകരമായി പരീക്ഷിച്ചതിനു ശേഷം ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ മരണമുറപ്പായിരുന്ന ദശലക്ഷങ്ങളാണ് വാക്സിനിലൂടെ ജീവിതം തിരിച്ചുപിടിച്ചത്. വിഷബാധയ്ക്കെതിരെയുള്ള ശക്തമായ ആരോഗ്യ അവബോധമുള്ളതിനാലാണ് പരപ്രേരണയില്ലാതെ നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പിന് ഒരുങ്ങുന്നത്. പാലക്കാട്ടെ ശ്രീലക്ഷ്മി എന്ന 19 അതിനാൽ തന്നെ അയൽ വീട്ടിലെ വളർത്തുനായ കടിച്ച് പരിക്കേൽപ്പിച്ചിട്ടും ആത്മധൈര്യത്തോടെയാണ് ഇരുന്നത്. ശുപാർശ ചെയ്തിട്ടുള്ള കുത്തിവയ്പ്പെല്ലാം എടുത്ത് ധൈര്യമായാണ് അവൾ കോളേജിൽ പോയത്. എന്നാൽ നമ്മളെയെല്ലാം സങ്കടക്കടലിലാക്കി പ്രതിരോധ കുത്തിവയ്പ്പുകളെ നിഷ്ഫലമാക്കി ദയനീയമായ മരണം വരിക്കാനായിരുന്നു യൗവനപഥങ്ങളിൽ സഞ്ചരിച്ചു തുടങ്ങുകയായിരുന്ന ആ പെൺകുട്ടിയുടെ വിധി. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. അടുത്ത കാലത്തായി 14 പേവിഷബാധ മരണങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചത്. അതിൽ തന്നെ 4% പേരും പ്രതിരോധ കുത്തിവയ്പ്പടക്കം എല്ലാ ചികിത്സാ മുൻകരുതലുകളും എടുത്തവരായിരുന്നു. എന്തായിരിക്കും ശ്രീലക്ഷ്മിയുടെ കാര്യത്തിലടക്കം സംഭവിച്ചിട്ടുണ്ടാകുക എന്നത് വ്യക്തമല്ല. മുറിവിന്റെ ആഴക്കൂടുതൽ കൊണ്ടാകാം അപകടം സംഭവിച്ചിട്ടുണ്ടാകുകയെന്നും അല്ലാതെ പേവിഷ വാക്സിന്റെ ഫലപ്രാപ്തി കുറവല്ല കാരണമെന്നുമാണ് പാലക്കാട്ടെ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റീത്ത പറഞ്ഞത്. ഇതേ ബാച്ചിലെ മരുന്ന് മറ്റുള്ളവർക്ക് നൽകിയപ്പോൾ അത് ഫലപ്രാപ്തി കൈവരിച്ചിട്ടുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു. എന്നാൽ ഇതൊന്നും ആധികാരികമായല്ല ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്. മാത്രമല്ല മാരകമായ മുറിവേറ്റവർക്ക് നൽകേണ്ട സിറം പാലക്കാട്ടെ ജില്ലാ ആശുപത്രിയിൽ ഇല്ലാത്തതിനാൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയാണ് ശ്രീലക്ഷ്മിക്ക് അത് നൽകിയത്. ഏറ്റവും ആധുനികവും ശാസ്ത്രീയവുമെന്ന് നാം വിശ്വസിക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാകുമ്പോൾ അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും
ശാസ്ത്രീയവും വ്യവസ്ഥാപിതവുമായ വിശദീകരണമാണ് നാം പ്രതീക്ഷിക്കുന്നത്. നിർഭാഗ്യവശാൽ അത്തരം നടപടികൾ ഉണ്ടാകുന്നില്ല. ശ്രീലക്ഷ്മിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇതിനു മുമ്പ് ഉണ്ടായ സമാനമായ പീവിഷബാധ മരണങ്ങളുടെ കാര്യത്തിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഒരുപക്ഷെ ശരിയായ അന്വേഷണം നടന്നിട്ടുണ്ടാകാം, പക്ഷേ അന്വേഷണ വിവരങ്ങൾ പൊതുജനസമക്ഷം വെളിപ്പെടുത്തുന്നില്ല. ആരോഗ്യ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർമാരോ ആരോഗ്യവകുപ്പ് സെക്രട്ടറിയോ മന്ത്രിയോ ഒന്നും അക്കാര്യം നമ്മോട് വ്യക്തമായി പറയുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഇക്കാര്യത്തിൽ എന്ത് സംഭവിച്ചിരിക്കാമെന്ന് അന്വേഷിച്ചത്. നിർഭാഗ്യവശാൽ ആരോഗ്യവകുപ്പ് ഈ വിഷയം ഏതാണ്ട് ഉപേക്ഷിച്ച അവസ്ഥയാണ് പ്രത്യക്ഷമായിട്ടാണെങ്കിലും പ്രകടിപ്പിക്കുന്നത്. പ്രതിരോധ വാക്സിൻ വിദഗ്ധരുമായി ഞങ്ങൾ ഇക്കാര്യം പരിശോധിച്ചു. ശ്രീലക്ഷ്മിയുടെ കാര്യത്തിൽ അവർക്കും കൃത്യമായ ഉത്തരം നൽകാനാവുന്നില്ല. കാരണം ആ വിവരങ്ങൾ പൊതുജനസമക്ഷമോ ഈ മേഖലയിലെ വിദഗ്ധർക്കോ ലഭ്യമല്ല. എന്നാൽ ഇത്തരം സംഭവങ്ങളിൽ ഭൂരിഭാഗവും വില്ലനാകുക വാക്സിനുകൾ തന്നെയാണെന്നാണ് അവർ പറയുന്നത്. പാല് പോലെയാണ് വാക്സിനുകൾ, നല്ല ഫലപ്രാപ്തി തരും, പക്ഷേ സൂക്ഷിച്ചില്ലെങ്കിൽ കേടായി വിപരീത ഫലമാകും നൽകുക. ഓരോ വാക്സിനുകളും അതുപോലെ ഇൻസുലിനുകൾ, വില കൂടിയ ജീവൻ രക്ഷാ മരുന്നുകൾ എല്ലാം നിർമ്മാണം മുതൽ വിതരണം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും കോൾഡ് ചെയിൻ അഥവാ ശീതീകരണ വ്യവസ്ഥ പാലിച്ചിരിക്കേണ്ടതുണ്ട്. വാക്സിനുകളിലും പല ജീവൻ രക്ഷാ മരുന്നുകളിലും കേവലം രാസപദാർത്ഥങ്ങളല്ല, മറിച്ച് ജൈവഘടകങ്ങൾ കൂടി അടങ്ങിയിട്ടുള്ളതാണ്. ഇത് നിർമ്മിക്കുമ്പോഴും അത് വിതരണത്തിനായി കൊണ്ടുപോകുമ്പോഴും ആശുപത്രികളിൽ സൂക്ഷിക്കുമ്പോഴും അവ നിശ്ചിത താപനിലയിൽ തന്നെയായിരിക്കണം സൂക്ഷിക്കേണ്ടത്. പൊതുവെ ആദ്യഘട്ടങ്ങളിലും അവസാന ഘട്ടത്തിലും ഇത് പാലിക്കാറുമുണ്ട്. ഏഷ്യയിലുമാണ് ലോകത്ത് ഏറ്റവുമധികം പേർ പേവിഷബാധയേറ്റ് മരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലാണ് പ്രതിവർഷം ശരാശരി 20,000 പേർക്കാണ് ജീവൻ നഷ്ടമാകുന്നത്. ലോകത്തെ 1/3 പേവിഷബാധ മരണങ്ങൾ നമ്മുടെ രാജ്യത്താണെന്നത് തികച്ചും ആശങ്കാജനകമാണ്. അതും പ്രതിവർഷം 3 കോടി പേവിഷ വാക്സിനുകൾ നിർമ്മിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽസ് എന്ന പൊതുമേഖലാ കമ്പനി നിർമ്മിച്ച സൗജന്യമായി ലഭ്യമാക്കുന്ന വാക്സിനുകൾ ആവശ്യത്തിന് ലഭ്യമായിട്ടും ഇത്രയും തടയാമായിരുന്ന മരണം സംഭവിക്കുക എന്നത് ഗൗരവതരം തന്നെയാണ്. നായ്ക്കളിൽ പേവിഷബാധ തടയുക എന്നതാണ് അടിസ്ഥാനമായി ചെയ്യേണ്ടത്. 70% നായ്ക്കളിലെങ്കിലും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് ഉറപ്പാക്കണം. എന്നാൽ ഇക്കാര്യത്തിൽ നമ്മുടെ സംവിധാനങ്ങൾ ഇനിയും വലിയ തോതിൽ മുന്നേറിയേണ്ടിയിരിക്കുന്നു. പാലക്കാട്ടെ ശ്രീലക്ഷ്മിയെ കടിച്ചത് അയൽ വീട്ടിലെ വളർത്തുനായാണ്. അതിന് പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ വാക്സിൻ എടുത്തിരുന്നില്ല. നമ്മുടെ വളർത്തുനായ്ക്കളിൽ 4% തെരുവ് നായ്ക്കളിൽ മഹാഭൂരിപക്ഷവും പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ് എടുത്തവയല്ല.
മനുഷ്യന്റെ കാര്യത്തിൽ പോലും പേവിഷബാധയ്ക്കെതിരെ ഫലപ്രദമായ നടപടികൾ എടുക്കാനാകാത്ത അവസ്ഥയിൽ പട്ടികൾക്കുള്ള പ്രതിരോധത്തിന് സമയമെടുക്കും. മൃഗസംരക്ഷണ വകുപ്പ് മുതൽ തദ്ദേശ സ്ഥാപനങ്ങൾ വരെയുള്ളവരുടെ ഫലപ്രദമായ ഏകോപനം ഇതിന് അനിവാര്യമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ സ്ഥാപനങ്ങളുടെ ഏകോപനമില്ലായ്മയും പിടിപ്പുകേടും കൊണ്ട് നടക്കാതെ പോകുന്നു. വാക്സിൻ ഗുണനിലവാരവും അത് ശരിയായ രീതിയിൽ പ്രയോഗിക്കുന്നു എന്നും ഉറപ്പാക്കിയേ തീരൂ. കാരണം ശ്രീലക്ഷ്മിയുടെ അച്ഛൻ പറഞ്ഞതുപോലെ ഇത്തരം സന്ദർഭങ്ങളിൽ എത്ര മികച്ച ചികിത്സ നൽകാനും ശരാശരി മലയാളി തയ്യാറാണ്. മകൾ നഷ്ടപ്പെട്ടിട്ടും ശ്രീലക്ഷ്മിയുടെ കുടുംബം സംയമനം പാലിച്ചു എന്നതുമൂലം ഇതിലെ കുറ്റക്കാർ രക്ഷപ്പെടുന്ന അവസ്ഥ ആശ്വാസ്യമല്ല. മുറിവിൽ വൈദഗ്ധ്യത്തോടെ കുത്തിവയ്ക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പാലിച്ചിരുന്നുവെന്ന് ആരോഗ്യ വിദഗ്ധർ പരിശോധിച്ചേ പറ്റൂ. കുറ്റാരോപിതരുടെ മാതൃപ്രസ്ഥാനം തന്നെ അത് പരിശോധിക്കുന്നതിൽ അപാകതയുണ്ട്. സർക്കാർ ചട്ടക്കൂടിൽ നടത്തുന്ന അന്വേഷണത്തിൽ സഹപ്രവർത്തകർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരത് പുറത്തു കൊണ്ടുവരാനുള്ള സാധ്യത കുറവാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനെയും വിശ്വാസത്തിലെടുക്കാൻ പ്രയാസമാണ്. അവർക്കും സ്വാഭാവികമായി നിക്ഷിപ്ത താല്പര്യങ്ങളും പരിമിതിയും ഉണ്ടാകാം. എന്തുകൊണ്ട് ഒരു മെഡിക്കൽ ഓംബഡ്സ്മാൻ സംവിധാനത്തെക്കുറിച്ച് ചിന്തിച്ചുകൂടാ? വൈദ്യുതി മുതൽ ബാങ്കിംഗ് വരെയുള്ള മേഖലകളിൽ സമാന സംവിധാനങ്ങൾ ഫലപ്രദമാണ്. വൈദ്യശാസ്ത്ര മേഖലയിൽ നല്ല അറിവും പരിചയവും ഒപ്പം ഉയർന്ന ധാർമ്മികതയും നൈതികതയും പുലർത്തിയിട്ടുള്ള മുതിർന്ന ഡോക്ടർമാർ തന്നെ ഇതിന് നേതൃത്വം നൽകണം. അവർക്ക് യുക്തമായ അധികാരവും ചുമതലകളും നിഷ്കർഷിക്കുന്ന വ്യവസ്ഥകളും സംവിധാനങ്ങളും നിയമനിർമ്മാണത്തിലൂടെ ഉറപ്പാക്കണം. എന്നാൽ ഇതിന് സ്വാഭാവികമായി കാലതാമസമുണ്ടാകാം. എന്നാലും നാമെല്ലാം അതിനായി പരിശ്രമിച്ചേ പറ്റൂ. ഇത് പക്ഷെ പ്രശ്നം നടന്നു കഴിഞ്ഞാലുള്ള ചികിത്സയാണ്. വൈദ്യശാസ്ത്രം എപ്പോഴും കാംക്ഷിക്കുന്നത് പ്രതിരോധ ചികിത്സയാണ്. പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യുവർ. അപ്പോൾ എങ്ങനെ പരമാവധി അപകടം ഉണ്ടാക്കാതെ നോക്കാമെന്നതാണ്. ഇവിടെയാണ് സാങ്കേതിക വിദ്യയെ കൂട്ടുപിടിക്കേണ്ടത്. ഇന്റർനെറ്റ് ഉപയോഗിച്ച് ബന്ധിതമായ വിവിധ ഉപകരണങ്ങളെ ഒരേ സമയം കോർത്തെടുക്കുന്ന സംവിധാനത്തെയാണ് ഇന്റർനെറ്റ് ഓഫ് തിങ്സ് അഥവാ IoT എന്ന് പറയുന്നത്. ഒരുതരം ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യ വഴി ക്ലൗഡ് കമ്പ്യൂട്ടിംഗിലൂടെ വാക്സിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുകയാണ് പദ്ധതി. സ്റ്റെർലൈസ് ചെയ്ത IoT സെൻസറുകൾ വാക്സിൻ പെട്ടിയോട് ചേർന്ന് ഘടിപ്പിക്കും. ഇവ നിരന്തരം താപനില നിരീക്ഷിക്കുകയും നിശ്ചിത ഇടവേളകളിൽ ഇതിലെ സിം കാർഡിലൂടെ കൺട്രോൾ റൂമിലേക്ക് സന്ദേശം അയയ്ക്കുകയും ചെയ്യും. അതായത് നിർമ്മാണ കമ്പനിയിൽ നിന്ന് പുറപ്പെട്ട് അവസാന വിതരണ സ്ഥലം വരെ വാക്സിനുകൾ നിരീക്ഷണത്തിൽ തുടരും. എപ്പോഴെങ്കിലും നിശ്ചിത താപനിലയിൽ വ്യതിയാനം വരാൻ തുടങ്ങുമ്പോൾ തന്നെ ബന്ധപ്പെട്ടവർക്ക് മുന്നറിയിപ്പ് സന്ദേശം നൽകാനാകും. വാക്സിൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ ഡ്രൈവർ തുടങ്ങി ആരെയും ഈ വിവര കൈമാറ്റ ശൃംഖലയിലെ കണ്ണികളാക്കാമെന്നതിനാൽ അപ്പോൾ തന്നെ പരിഹാര നടപടികളും സാധ്യമാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ വാക്സിൻ പ്രയാണത്തിലെ ഓരോ അവസ്ഥയും കൃത്യമായി ക്ലൗഡ് സെർവറിൽ രേഖപ്പെടുത്തുന്നതിനാൽ ഏത് ഘട്ടത്തിലും പരിശോധനയ്ക്കും പുനഃപരിശോധനയ്ക്കും ഇത് പാത്രവുമാണ്. വാക്സിൻ ലോട്ടിന്റെ ചിത്രങ്ങളടക്കം ഓരോ ഘട്ടത്തിലും രേഖപ്പെടുത്തും വിധം കൃത്യമായ പ്രോട്ടോകോളുകളുമുണ്ട്. കോൾഡ് ചെയിൻ ഉറപ്പാക്കി വാക്സിൻ വിതരണം ചെയ്യുകയാണ് ലോകാരോഗ്യ സംഘടനയും മറ്റും ചെയ്യുന്നത്. അതിനു പക്ഷേ ഏറെ പണച്ചെലവേറിയ സംവിധാനം വേണം. സാധാരണഗതിയിൽ വിദേശത്തെ വാക്സിൻ സ്മാർട്ട് ബോക്സുകൾക്ക് വലിയ വിലയായതിനാൽ നമ്മളെപ്പോലുള്ള ദരിദ്ര വികസിത രാജ്യങ്ങളിൽ അത് ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുതിയ ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾ താങ്ങാവുന്ന വിലയ്ക്ക് തന്നെ ഇത്തരം ഉൽപ്പന്നങ്ങളും സമ്പ്രദായങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുള്ളതിനാൽ ഇതൊക്കെ നമ്മൾക്ക് എളുപ്പത്തിൽ നടപ്പാക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്നും അതിസങ്കീർണമായ സാങ്കേതിക വിദ്യയൊന്നുമല്ല. നമ്മുടെ നാട്ടിലെ തന്നെ ഗവേഷണ സ്ഥാപനങ്ങളും കലാലയങ്ങളും ഇത്തരം സമ്പ്രദായങ്ങളും ഉൽപ്പന്നങ്ങളും വികസിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ വ്യവസ്ഥിതിയിലേക്ക് ഉൾക്കൊള്ളിക്കുക എന്നതാണ് പ്രധാനം. ഇനി അഥവാ ഇതൊക്കെ ഉൾക്കൊണ്ടാലും അത് ഗുണനിലവാരത്തോടെ നടപ്പാക്കുക എന്നതും പ്രധാനമാണ്. മനുഷ്യജീവൻ എത്ര കണ്ട് ശ്രേഷ്ഠവും ആയാസരഹിതവുമാക്കാമെന്നതാണ് നല്ല ഭരണം ലക്ഷ്യം വെക്കേണ്ടത്. ശ്രീലക്ഷ്മി പാലക്കാട്ടെ ഏതോ ഒരു പെൺകുട്ടിയല്ല, നമ്മുടെയൊക്കെ മകളും പെങ്ങളും അമ്മയുമായൊക്കെ നമ്മൾക്ക് കൈത്താങ്ങാവേണ്ട നാളെയുടെ കേരളത്തെ നയിക്കേണ്ട ശ്രേഷ്ഠ ജീവിതമാണ്. ജീവിതത്തെക്കുറിച്ചുള്ള നിറം പിടിച്ച സ്വപ്നവുമായി പറക്കവേ അകാലത്തിൽ പൊഴിഞ്ഞുപോയ ആ പൂമ്പാറ്റയോടുള്ള ഏറ്റവും വലിയ ശ്രദ്ധാഞ്ജലിയാകും വാക്സിൻ പ്രതിരോധ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളത്. നന്ദി, നമസ്കാരം.
നമസ്കാരം. രചന, നിർമ്മാണം, അവതരണം ഞാൻ എസ് ബിജു. സൗണ്ട് ഡിസൈനിങ് ആൻഡ് മിക്സിംഗ് വിഷ്ണു മോഹൻ. റെക്കോർഡിംഗ് സജിം നൌഷാദ്. ഇത് ആംബിയൻസ്, വാർത്തയുടെ പിന്നാമ്പുറത്തേക്കുള്ള യാത്ര. സ്വച്ഛന്ദമായി കാതോർത്തതിന് നന്ദി.